പൊതുമേഖലാ സ്ഥാപനമായ സംസ്ഥാന ഫാമിംഗ് കോർപ്പറേഷനിൽ സുവർണ ജൂബിലി ആഘോഷം വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി 124 തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തി. കഴിഞ്ഞ 5 വർഷങ്ങളിൽ 750 ദിവസം ജോലി ചെയ്ത തൊഴിലാളികളെയാണ് സ്ഥിരപ്പെടുത്തിയത്. ഫാമിംഗ് കോർപ്പറേഷന്റെ വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഫോട്ടോ എക്സിബിഷൻ, ഡോക്യുമെന്ററി പ്രകാശനം, ജീവനക്കാരുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികൾ, കോർപ്പറേഷനിലെ മുൻ ജീവനക്കാരെ ആദരിക്കൽ എന്നിവയും നടന്നു. സമ്മേളനം കോർപ്പറേഷൻ ചെയർമാൻ കെ ശിവശങ്കരൻ നായർ ഉദ്ഘാടനം ചെയ്തു. മുൻ ചെയർമാൻ, മാനേജിംഗ് ഡയറക്ടർ, വിവിധ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ച ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ എന്നിവരെ ആദരിച്ചു. ജൂബിലി ആഘോഷവും നവീകരിച്ച രജിസ്റ്റേർഡ് ഓഫീസിന്റെ ഉദ്ഘാടനവും മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഇവിടെ ബഫർ സോണുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു. ബഫർ സോണിൻ്റെ കാര്യത്തിൽ തന്നെ ഇപ്പോൾ ഈ മേഖലയില്ല എന്ന് MLA, അദ്ദേഹം നേരത്തെ വനം വകുപ്പിൻ്റെ മന്ത്രിയായിരുന്ന ആൾ കൂടിയാണ്, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നല്ല ബോധ്യവും ധാരണയും ഉണ്ട് എന്നുള്ളത് കൊണ്ട് നേരിട്ട് തന്നെ പരിശോധിച്ചിട്ടാണ് ഇവിടെ ഒരു കാര്യം പറഞ്ഞത്. ഈ പ്രദേശം അതിൻ്റെ പട്ടികയിൽ പെടുന്നതല്ല എന്ന്. നമ്മുടെ കേരളത്തിൽ ബഫർ സോണിൻ്റെ പ്രശ്നം ഉയരുമ്പോൾ തന്നെയും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നിലപാട് ജനവാസ മേഖലകളെയും കാർഷിക മേഖലയെയും ഒഴിവാക്കിക്കൊണ്ട് മാത്രമേ സംസ്ഥാന സർക്കാർ അതിൻ്റെ റിപ്പോർട്ട് സെൻട്രൽ എംപവർ കമ്മിറ്റി മുമ്പാകുകയും സുപ്രീം കോടതി മുമ്പാകുകയും സമർപ്പിക്കുകയുള്ളൂ എന്നാണ്. നേരത്തെ സൂചിപ്പിച്ച് പറഞ്ഞ അതേ വാക്കാണ് അവിടെയും പറയാനുള്ളത്. എത്രയോ കാലങ്ങളായി മണ്ണിനോട് പടവെട്ടി അവിടങ്ങളിൽ ജീവിതം കരുപ്പിടിപ്പിച്ചവരുണ്ട്. അവരാരും കയ്യേറ്റക്കാരുടെ പട്ടികയിലല്ല, കുടിയേറ്റത്തിൻ്റെ പട്ടിക. രണ്ടിനെയും രണ്ടായിട്ടാണ് നമ്മൾ കാണേണ്ടത്. തിരഞ്ഞെടുക്കപ്പെട്ട തൊഴിലാളികളുടെ കാർഡ് വിതരണവും ജോലിയിൽ മികവ് പുലർത്തിയ ജീവനക്കാരെയും ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള പാരിതോഷികവും ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാൽ വിതരണം ചെയ്തു. വളരെ മോശമായ അവസ്ഥയിലുള്ള ലയങ്ങളുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ആ സ്ഥലത്തൊക്കെ പോയി നോക്കി. അതിനകത്ത് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ ഒരു യോഗം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വിളിച്ചിരുന്നു എന്തൊക്കെ ചെയ്യാം എന്നുള്ള ആലോചിക്കാൻ. ആ ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ. നമുക്കെന്തായാലും ഒരു തുടക്കം എന്ന നിലയിൽ ഫാമിംഗ് കോർപ്പറേഷനിലെ കുറച്ച് ലയങ്ങളൊന്ന് വൃത്തിയാക്കാൻ കുറച്ച് പണം അനുവദിച്ച് അങ്ങോട്ട് നീക്കാം, പരിപാടി അങ്ങ് നീക്കാം എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അതിലെ കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. കാരണം ഇങ്ങനെ ചർച്ചകൾ ധാരാളം നടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് നടന്നു വരണമല്ലോ. അപ്പോൾ അത് ഇപ്പോഴുള്ള സൗകര്യങ്ങൾ അവിടെ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ബാക്കി കാര്യങ്ങൾ മറ്റുള്ള വലിയ ഉൾപ്രദേശത്തുള്ള എസ്റ്റേറ്റുകളെ പോലെ അല്ല നമുക്കിവിടെ. ഇവിടെ നമുക്ക് കുറച്ച് അകത്തേക്ക് പോയാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ MLA ജനപ്രതിനിധികളും പഞ്ചായത്തും ഗവൺമെൻറ്റും എല്ലാം കൂടി ചെയ്യുന്ന കാര്യങ്ങൾ ബാക്കി കാര്യങ്ങൾ അത് ആ വകുപ്പിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ആ വകുപ്പിനെ അറിയാം. എനിക്കെന്തായാലും ഇപ്പോൾ പത്തനാപുരം MLA KB ഗണേഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹോർട്ടികോർപ്പ് ചെയർമാൻ S വേണുഗോപാൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാം കെ ഡാനിയൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് A ആനന്ദവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ R ജയൻ, S തുളസി, ജില്ലാ പഞ്ചായത്ത് അംഗം സുനിത രാജേഷ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, മറ്റ് സാമൂഹിക രാഷ്ട്രീയ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.